പോയിട്ട് ഒരു നല്ലൊരു ഉഗ്രൻ കോഴിയെ മേടിച്ചുകൊണ്ട് വന്നു. ഇന്നിപ്പോൾ കേരളത്തിലെ ഏറ്റവും ഹിറ്റായിട്ടുള്ള അൽഫാം ചിക്കൻ എന്ന റെസിപ്പി ഞങ്ങൾ റെഡിയാക്കി. ഇന്നലെ ചിക്കൻ പിടിച്ചു വെച്ചു. അതിനകത്ത് കുറച്ച് മുളക് പൊടി, നമ്മുടെ ഈ അറേബ്യൻ മസാല എന്നൊക്കെ പറയുന്നത് നമ്മൾ സാധാരണ നമ്മുടെ ഇവിടുത്തെ ഗരം മസാല മതി, അത് കുറച്ചിടുന്നു. കുറച്ച് തൈര്, കുറച്ച് നാരങ്ങ, കുറച്ച് മല്ലിയില, ഒരു സവാള, ഒരു തക്കാളി, കുറച്ച് പച്ചമുളക്, നിങ്ങൾ അരച്ചങ്ങട് അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇന്നിപ്പോൾ പുള്ളി അങ്ങോട്ട് ഭംഗിയായിട്ട് പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനൊന്ന് ചെറുതാക്കാൻ പോവുകയാണ്. ഇവിടെ നമ്മളുടെ ഇത് സെറ്റ് ചെയ്തേക്കുന്നത് ഇത് ആമസോൺ ഒരു തേപ്പ് വന്നു, ഫ്ലിപ്കാർട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തു. 2000 രൂപയ്ക്ക് വന്നത് നമ്മളുടെ വീട്ടിലെ ഏറ്റവും ഗേജ് കുറഞ്ഞ പാട്ടയ്ക്കകത്തുണ്ടാക്കിയ ഒരു സെറ്റപ്പാണ്. അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് വെറുതെ വണ്ടിയുടെ ഒരു ചെറിയ കാറിൻ്റെ റിം ഇരിക്കുന്നത്. റിം എടുത്ത് അങ്ങോട്ട് സെറ്റ് ചെയ്തു. നല്ല ഉഗ്രൻ ചൂടുണ്ട്, ഉഗ്രൻ സെറ്റപ്പാണ്. ഇതും വീട്ടിൽ ചെയ്യാവുന്നേ ഉള്ളൂ. ഇതിന് വേണ്ടി കാശ് ഇടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് എവിടെ ഉള്ള മുണ്ട് കിടക്കുകയും ചെയ്യാൻ നല്ല ഉഗ്രൻ ചൂട് കിട്ടുകയും ചെയ്യും. ഞാൻ പറഞ്ഞു വന്നത് നമ്മുടെ ചിക്കൻ്റെ മസാലയൊക്കെ പിടിച്ചങ്ങോട്ട് ഇരിക്കുകയാണ്. ഇത് പുള്ളിയെ കണ്ട നല്ല ഉഗ്ര സെറ്റപ്പ് ഇരിക്കുകയാണ്. അപ്പോൾ ഇവനെ ഞാനൊന്ന് ചെറുതായിട്ട് ഒന്ന് അപ്പോൾ ഞാൻ സാധാരണ ഇപ്പോൾ ലുലുമാളിലൊക്കെ പോയ ഒരു 500 രൂപ മേടിക്കും ഒരു സാധനത്തിന്. സിമ്പിളായിട്ട് ഞാൻ ഒരു ചെറിയ മരകഷ്ണവും പഴയൊരു ചീപ്പിൻ്റെ കഷ്ണവും പിന്നീട് നമ്മുടെ കടയിൽ നിന്ന് കിട്ടുന്ന 27 രൂപയുടെ ഒരു നെറ്റും പണി കഴിഞ്ഞ് ചിക്കൻ്റെ അൽഫാം സ്റ്റാൻഡ് റെഡി ആയിട്ടുണ്ട്, ഗ്രില്ല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ സാധനം കൊണ്ട് വെക്കാൻ പോകണം. ഓക്കെ, ഭയങ്കര ടെക്നോളജിയൊക്കെയുള്ള സംഭവമാണ്. തുറന്ന് അപ്പോൾ ഇതിലേക്ക് ഒരു കഷ്ണം ചിക്കനെ അങ്ങോട്ട് നേരത്തെ കണ്ട് മാരിനേറ്റ് ചെയ്ത് സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുകയാണ്. അവനെ ഞങ്ങൾ വെച്ചു. എന്നിട്ട് അടുത്ത കഷ്ണം കുറച്ചും കൂടെ ഹെവിയാണ്, അവനെ ഞങ്ങൾ വെച്ചു. എന്നിട്ട് അടുത്ത പീസ് കുറച്ച് വലുതാണ്, കുഴപ്പമില്ല, അവരെ കൊണ്ട് വെച്ചു. അടുത്തവരെ വെച്ചു. വെക്കുവാനുള്ള സ്ഥലം വെക്കാം. അപ്പോൾ നമ്മൾ സ്ഥലം അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം, അതേപോലെ പണി കളിക്കണം. എത്ര വെക്കണം? വെക്കണം. അവനെ ഇവിടെ വെച്ചു. അതിനകത്ത് കുറച്ച് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച ഇതിൻ്റെ സാധനങ്ങളെ കുറച്ച് ബാക്കി ഇരിക്കുന്നു. അതൊക്കെ ഇതിൻ്റെ മുകളിലോട്ട് അങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചു. നോട്ടെ. അപ്പോൾ എൻ്റെ അസിസ്റ്റൻ്റ് പോയിട്ട് കുറച്ച് വെള്ളം എടുത്തു കൊടുക്കും. കുറച്ച് വെള്ളം. ഈ മിക്ക ആൾക്കാരും ഓൺലൈനിൽ നിന്നൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ മേടിച്ച് വീട്ടിൽ വെച്ചേക്കും. 2 ദിവസത്തേക്കുള്ളൊരു മൂപ്പിക്കലേ ഉള്ളൂ. 2 ദിവസം കഴിഞ്ഞാൽ മൂലയ്ക്ക് ഇരിക്കുന്നതാണ്. അതുകൊണ്ട് അതിന് വേണ്ടി കൂടുതൽ കാശൊന്നും ചിലവാക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ തന്നെ എനിക്കിത് സെറ്റ് ചെയ്യാൻ ആകെ ചിലവ് വന്നത് ഒരു 35 രൂപയാണ്. ഈ ഗ്രില്ല് മേടിക്കാൻ പറ്റിയ സാധനം. ബാക്കിയുള്ള സ്റ്റാൻഡ് പഴയ ചൂടിൽ ഉണ്ടായിരുന്നു, പഴയ റിമ്മ്. അതിലേക്ക് ചിക്കൻ നേരത്തെ പറഞ്ഞ പോലെ മാരിനേറ്റൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ആ കൃത്യം നമ്മൾ കടയിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു മണമൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അത് കൂടാണ്ട് വന്നു കഴിഞ്ഞാൽ ഒരു കടയുണ്ട്, ചാറ്റ് മസാല എന്നൊരു സാധനം കിട്ടും. ഇത് ലാസ്റ്റ് നമുക്ക് മേമ്പൊടിക്ക് വേണ്ടിയാണ്, ആ കടയിലെ മണം കിട്ടാൻ വേണ്ടിയാണ് ലാസ്റ്റ് ഇടാം. അപ്പോൾ നമുക്കിത് അങ്ങോട്ട് പുറത്തേക്ക് കയറ്റാം. ഓക്കെ, വിത്ത് പെർമിഷൻ അൽഫാം ഇങ്ങോട്ട് കയറ്റി വെക്കുകയാണ്. ആദ്യത്തെ പണി കഴിഞ്ഞു. ഇനി നമ്മൾ വേണമെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ പാട്ട് പാടാം, രണ്ടെണ്ണം അടിക്കുന്നവർക്ക് അടിക്കാം. ഞങ്ങൾ എന്താ ചെയ്യാൻ പോകുന്ന തൽക്കാലം പറയുന്നില്ല. ഞങ്ങളിപ്പോൾ പാട്ട് പാടും, പലതും സംഭവിക്കാം. അപ്പോൾ എന്തായാലും സാധനം വെച്ച് കഴിഞ്ഞു. ഇനി ഇത് ഇടയ്ക്കിടയ്ക്ക് ഒരു 10 മിനിറ്റ് കൂടുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ അവിടെ ഇരിക്കട്ടെ. ശരി. നമ്മൾ ഈ ചിക്കൻ മാത്രം കഴിച്ചാൽ കുഴപ്പമുണ്ട്. പ്രത്യേകിച്ച് കേരളമാണ്, പൈൽസിനുള്ള സാധ്യത കൂടുതലാണ്. ചിക്കൻ മാത്രം കഴിക്കരുത്. അൽഫാം ചിക്കനോടൊപ്പം വേണമെങ്കിൽ റൊട്ടിയാവും. റൊട്ടിക്ക് വേണ്ടി വേറെ കൂടുതൽ ആവശ്യമൊന്നുമില്ല. കുറച്ച് ഗോതമ്പാവും, നമ്മുടെ ആട്ടമാവും, ഇത്തിരി തൈര്, ഇത്തിരി പഞ്ചസാര, ഇത്തിരി ഉപ്പ്, അതിൻ്റെ കൂടെ ഇത്തിരി ബേക്കിംഗ് പൗഡർ, ഇതായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചങ്ങോട്ട് ഒരു 1/2-3/4 മണിക്കൂർ കഴിയുമ്പോൾ ഇത് കണക്ക് സാധനം നല്ല ജിഗാന്ന് പറഞ്ഞ് വരും. ഇത് നമുക്ക് ചിക്കൻ വെന്ത് കഴിഞ്ഞപ്പോൾ ചുട്ടെടുക്കാം. ചുട്ട ഫ്രഷ് ചൂട് കഴിച്ചോണം. റൊട്ടി വെച്ചുകൊണ്ടിരിക്കരുത്. റൊട്ടി വെച്ച് കഴിഞ്ഞാൽ പട്ടി കഴിച്ച റൊട്ടിയാണ് കഴിയുമ്പോൾ കംപ്ലീറ്റ് വലിഞ്ഞു പോകും. അപ്പോൾ ആ പണിക്ക് നിൽക്കരുത്. പിന്നെ ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്തിടുക. നമ്മൾ ക്യാരറ്റ്, പച്ചമുളക്, നമ്മളിപ്പോൾ ഈ ചില കടകളിലൊക്കെ ചെല്ലുമ്പോൾ അപ്പോൾ തന്നെ ഉപ്പിലിട്ട ക്യാരറ്റും ഇതൊക്കെ കിട്ടും. നമ്മൾ വിചാരിക്കും 2 മാസം ഇട്ട് വെച്ചേക്കാൻ അങ്ങനൊന്നുമില്ല. ചൂടുവെള്ളത്തിൽ തലേ ദിവസം കുറച്ച് ക്യാരറ്റും കുറച്ച് പച്ചമുളകും കുറച്ച് ഈ പറഞ്ഞ ആ കുതിർന്ന പേരെന്താണ് ഞാൻ പറഞ്ഞത്, ഈ കുക്കുംബർ, അതുകൂടെ അങ്ങോട്ട് കട്ട് ചെയ്തിട്ട് വെച്ച് ഉപ്പ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഇത്തിരി വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞാൽ പിറ്റേന്നത്തേക്ക് കഴിക്കാനുള്ള സലാഡിൻ്റെ സാധനം റെഡിയായി കഴിഞ്ഞും ഇത് വിട്ട് കഴിഞ്ഞാൽ അടിപൊളിയാണ്.
കാണിച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണയാണ് ഒഴിച്ചിട്ടുണ്ട്. പാമോയിലാണ്. അവർ പറയുന്നത് മറ്റേ ഒലിവ് ഓയിലൊക്കെ ഒഴിക്കണമെന്നാ. ചിലവ് കൂടുതല. കുറച്ച് അത് കത്തിക്കരിഞ്ഞൊക്കെ പോകും. ടെൻഷൻ അടിക്കില്ല. കൊളസ്ട്രോൾ ഉണ്ടാവില്ല. കൊളസ്ട്രോൾ ഉണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ല. ചിക്കന് കൊളസ്ട്രോൾ ഉണ്ട്. സ്പൈസ് ഉള്ളവർക്ക് നല്ലതാണ്, ബെസ്റ്റാണ്. ഡയറക്റ്റ് ഇതിലേക്ക് ഇടുക. അപ്പോൾ ഇതിന്റെ മുകളിലിട്ട മസാല കുറച്ച് കൂടി പോയിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചെറിയ കരിഞ്ഞ ഫീലിംഗ് ഇട്ട് കുഴപ്പമില്ല. തട്ടിങ്ങൾ കളഞ്ഞാൽ മതി നൈസായിട്ട്. ഒരു കുഴപ്പമൊന്നുമില്ല. സംഭവം ഏകദേശം ഒരു അരമണിക്കൂറോളം ആയിട്ടുണ്ട്. സംഭവം വെന്ത് കഴിഞ്ഞു. എങ്കിലും അകത്ത് കുറച്ചും കൂടെ വേവാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ തുറന്നു. പിന്നെ കാവിലെ പൂരാണ്. സംഭവം ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പിയാണ്. നല്ല ഒന്നും പറയാനില്ല, സൂപ്പറാണ്. വെറും 50 രൂപയ്ക്ക് അൽഫാം ചിക്കൻ വീട്ടിൽ കഴിയും.